നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഉറങ്ങുമ്പോൾ കൂർക്കം വലിക്കുന്ന സ്വഭാവമുള്ളവരാണ് നമ്മളിൽ പലരും. ഇതിനെ വളരെ നിസ്സാരമായും ഒട്ടൊരു തമാശയോട് കൂടെയാണ് നാം കാണാറ്. എന്നാൽ വളരെ നിസ്സാരമായി തള്ളിക്കളയാവുന്ന ഒന്നല്ല കൂർക്കം വലി എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഉച്ചത്തിൽ കൂർക്കം വലിക്കുന്നവരിൽ ഹൃദ്രോഗം, പക്ഷാഘാതം തുടങ്ങിയവ വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് കണക്കുകൾ പറയുന്നത്. കൂർക്കം വലി കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും അവയ്ക്കുള്ള പരിഹാരങ്ങളുമാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. ഇതേക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത് ഡോക്ടർ രഞ്ജിനി രാഘവൻ, സീനിയർ ENT കൺസൾട്ടന്റ്, സൺറൈസ് ഹോസ്പിറ്റൽ, കൊച്ചി. നമസ്കാരം ഡോക്ടർ. നമസ്കാരം ഡോക്ടർ. വളരെ തമാശയോടുകൂടി നമ്മൾ കാണുന്ന ഒരു വിഷയമാണല്ലോ കൂർക്കം വലി. യഥാർത്ഥത്തിൽ എന്താണ് ഈ കൂർക്കം വലി എന്നൊന്ന് പറയാമോ? ശരിയാണ്, വളരെ ശരിയാണ്. കാരണം നമ്മുടെ നാട്ടിൽ കൂർക്കം വലിക്കുന്നവരെ ഒരു പരിഹാസഭാവത്തിലാണ് കാണുന്നത്. ശരിക്കും കൂർക്കം വലി അത്രയ്ക്കൊരു ലഘുകരമായ ഒരു സംഭവമല്ല. കൂർക്കം വലിക്കുന്നത് എന്താ വെച്ചാൽ ഈ ശ്വാസനാളത്തിൽ കൂടെ നമ്മുടെ ശ്വാസം വലിക്കുമ്പോൾ സാധാരണ അത് ഒരു ബ്ലോക്കും കൂടാതെ താഴെ ശ്വാസകോശം വരെ വന്ന് ഓക്സിജൻ സപ്ലൈ നമ്മുടെ ഹൃദയത്തിലേക്കും ഹൃദയത്തിൽ നിന്ന് പിന്നെ ബാക്കി അവയവങ്ങൾക്കും പോവും. പക്ഷെ കൂർക്കം വലിക്കുന്ന ഒരാൾക്ക് ആ ശ്വാസനാളത്തിലൂടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തടസ്സമുണ്ടാവും. ഓക്കെ. അത് ശ്വാസനാളത്തിൻ്റെ പല ഭാഗത്താവാം. ഒന്നെങ്കിൽ മൂക്കിലാകാം, അല്ലെങ്കിൽ അണ്ണാക്കിലാകാം, അല്ലെങ്കിൽ നാവിൻ്റെ ഭാഗത്താവാം. ഇതേതെങ്കിലും ഒരു ഭാഗത്ത് ശ്വാസനാളത്തിന് തടസ്സം വരുമ്പോൾ നമ്മൾ എടുക്കുന്ന ശ്വാസനാളത്തിൽ കൂടെ താഴെ വരെ പോകുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് ആ ശ്വാസം അവിടെ നിന്ന് വൈബ്രേഷൻ കാരണം ഒരു ശബ്ദമുണ്ടാവുന്നു. ഓക്കെ. ആ ശബ്ദത്തിനാണ് നമ്മൾ കൂർക്കം വലി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബോണി സപ്പോർട്ട് ഇല്ലാത്ത നമ്മുടെ ശ്വാസനാളത്തിന് ബോണി സപ്പോർട്ട് ഇല്ലാത്ത ഈ ഒന്നെങ്കിൽ ഈ മൂക്കിൻ്റെ ബാക്കിലുള്ള ഈ നമ്മുടെ ഈ അണ്ണാക്കിന്, അല്ലെങ്കിൽ നാവിന്, അല്ലെങ്കിൽ ടോൺസിൽ മാതിരി രണ്ട് സൈഡിലുള്ള ആ ഭാഗങ്ങൾക്ക്, അതിനെല്ലാം അവിടെയൊക്കെയാണ് ഈ സാധാരണ ഒരു കൊളാപ്സ് ഉണ്ടാവാവുന്നത്. ഓക്കെ. അപ്പോൾ ഡോക്ടർ, ഈ കൂർക്കം വലി ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു ഇതുകൊണ്ടാണ് വരുന്നതെന്ന് പറയുന്നു. അപ്പോൾ എല്ലാ തരത്തിലുള്ള കൂർക്കം വലിയും ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുടെയോ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളുടെയോ ലക്ഷണമാണോ? അല്ല, ചിലപ്പോൾ വളരെ ക്ഷീണമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും കുറച്ച് എന്തെങ്കിലും ഡ്രിങ്ക്സ് ഒക്കെ നമ്മുടെ കേരളത്തിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്, ഡ്രിങ്ക്സ് കഴിക്കുമ്പോൾ ഈ ഒരു കൊളാപ്സ് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. പക്ഷെ ഒരാഴ്ചയിൽ 3 പ്രാവശ്യം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ശ്വാസത്തിൽ ഈ ഒരു ബ്ലോക്ക് ഉണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് കൂർക്കം വലി ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനത്തെ ആൾക്കാർ എന്തെങ്കിലും ഒരു ചികിത്സയ്ക്ക് വരണം. കാരണം അങ്ങനത്തെ ആൾക്കാർക്കാണ് ഈ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാവാവുന്ന ചാൻസ് ഉള്ളത്. നമ്മൾ പലപ്പോഴും കൂർക്കം വലിക്ക് വേണ്ടിയിട്ട് ഡോക്ടറെ കാണുന്ന ഒരു രീതി പലപ്പോഴും എനിക്ക് തോന്നുന്നു കേരളത്തിലില്ലാന്ന്. ഡോക്ടർ, ഇപ്പം ഈ കൂർക്കം വലി തന്നെ പല ശബ്ദത്തിൽ കേട്ടിട്ടുണ്ട്. ചിലർ വളരെ കുറഞ്ഞ ശബ്ദത്തിൽ, അത് നമുക്കൊരു അടുത്ത് കിടക്കുന്ന ആൾക്കൊരു ശല്യമോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാക്കാറില്ല. പക്ഷെ മറ്റ് പലപ്പോഴും അടുത്ത മുറികളിലുള്ളവർക്ക് വരെ ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ. അപ്പോൾ അത്തരം ശബ്ദ വ്യത്യാസങ്ങൾ ഏതെങ്കിലും പ്രത്യേകിച്ച് കാരണങ്ങൾ കൊണ്ടാണോ ഉണ്ടാകുന്നത്? അതെന്താ വെച്ചാൽ ഈ തുടക്കത്തിൽ ആ ശ്വാസനാളത്തിന് ചെറിയ ബ്ലോക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വലിയൊരു സൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ അത് മലർന്ന് കിടക്കുമ്പോഴായിരിക്കും ആ പ്രോബ്ലം ഉണ്ടാകുന്നത്. ചെരിഞ്ഞ് കിടക്കുമ്പോൾ പ്രോബ്ലം ഉണ്ടാവില്ല. ക്രമേണ കൊഴുപ്പിൻ്റെയോ അല്ലെങ്കിൽ ആ ശ്വാസനാളത്തിന് വേറെ തടസ്സങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ആ ബ്ലോക്ക് കൂടുമ്പോൾ ആ സൗണ്ട് കൂടും. കാരണം വളരെ നേരോ വഴിയായി കൂടെയാണ് ശ്വാസം പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ സൗണ്ട് കൂടും. കാരണം ആ ഒരു ചെറിയൊരു ബ്ലോക്ക് കൂടി വരികയാണ്. അപ്പോൾ പിന്നീട് ഒരു മലർന്ന് കിടക്കുന്ന ആളെല്ലാം ചെരിഞ്ഞ് കിടന്നാലും കമന്ന് കിടന്നാലും കൂർക്കം വലി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് കൂടുതൽ ആവുമ്പോഴാണ് ആ ശബ്ദം കൂടി വരുന്നത് അല്ലേ? ആദ്യത്തെ കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഡോക്ടർ ലൈവ് അല്ലേ? അതെ, ചോദിച്ചോളൂ. പറയൂ. ഡോക്ടർ, ഞാൻ നല്ലതുപോലെ കൂർക്കം വലിക്കുന്ന ഒരു വ്യക്തിയാണ്. വായിലൂടെയാണ് മിക്കവാറും ഉറക്കത്തിൽ ശ്വാസം എടുക്കാറുള്ളത്. അതിനെ കുറിച്ച് അറിയാനാണ് വിളിച്ചത്. ആ വായിക്കൂടെ ശ്വാസം എടുക്കുന്നത് മാത്രമല്ല, ചില സമയങ്ങളിൽ രാത്രി അങ്ങനെ ഉറക്കത്തിൽ തന്നെ ഞെട്ടി എഴുന്നേൽക്കാറുണ്ട്. അങ്ങനെ ശ്വാസ തടസ്സം ഉണ്ടായിട്ടേ ചാടി എഴുന്നേൽക്കാറുണ്ട് ഞാൻ. അതൊക്കെ ഈ കൂർക്കം വലിയുടെ ഒരു ഭാഗമാണ്. ഇതിൽ എന്താ വെച്ചാൽ കൂർക്കം വലി മാത്രമല്ല, പലർക്കും ഇതേമാതിരി പെട്ടെന്ന് ഈ ശ്വാസം തടസ്സം മാതിരി വന്ന് ഞെട്ടി എണീക്കേണ്ടി വരും. ചിലപ്പോൾ ഈ ഒരു ഉറക്കം ശരിക്കും നല്ല ഉറക്കമില്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് എണീക്കേണ്ടി വരും. ചിലപ്പോൾ വൈഫിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ശ്വാസം ഇടയ്ക്ക് നിൽക്കുന്നുണ്ടാവും എന്നും പറയും. ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ എന്താ വെച്ചാൽ ഈ മൂക്ക് കൂടെ താഴേക്ക് ശ്വാസം ശരിക്കും പോകാത്തത് കൊണ്ടാണ് വായ തുറന്നിട്ടാണ് ശ്വാസം വലിക്കുന്നത്. അതുകൊണ്ടാണ് വായ തുറന്ന് ശ്വാസം വലിക്കുന്നത്. ദിവസേനല്ലേ? അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇതിന് എന്തെങ്കിലും ഒരു ചികിത്സ നോക്കണം. ഡോക്ടറെ കാണാം
ENT കണ്ടാൽ മതിയോ എന്നാ ചോദിക്കുന്നത്. ENT എന്നെ ഡോക്ടേഴ്സിനെ ENT ഡോക്ടേഴ്സിനെ തന്നെ കണ്ടാൽ മതി. പലപ്പോഴും ഇതൊരു പ്രശ്നമാണ് അല്ലേ ഡോക്ടർ, ഈ കൂർക്കം വലിക്ക് വേണ്ടിയിട്ട് ഇത് ഏത് ഡോക്ടറെ കാണേണ്ടതെന്ന് പോലും പലർക്കും അറിയുന്നില്ല. അവയർനെസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും തോന്നുന്നു അല്ലേ നമുക്ക്. ഡോക്ടർ, ഈ വണ്ണം കൂടുതലുള്ളവരിൽ പലപ്പോഴും ഈ കൂർക്കം വലിയൊരു പ്രശ്നമായി കണ്ടിട്ടുണ്ട്. അമിത വണ്ണവും കൂർക്കം വലിയും തമ്മിൽ ബന്ധമുണ്ടോ? തീർച്ചയായും. കാരണം ഈ ശ്വാസനാളം തടസ്സമാവാവുന്ന ഒരു കാരണം എന്താ വെച്ചാൽ ഈ ശ്വാസനാളത്തിൻ്റെ സൈഡിൽ കൂടെ എല്ലാം ഈ കൊഴുപ്പ് കെട്ടി നിൽക്കും. അപ്പോൾ വണ്ണം കൂടുന്ന ആൾക്കാർക്ക് ആ ശ്വാസനാളത്തിൻ്റെ സൈഡിലെല്ലാം ഈ കൊഴുപ്പിൻ്റെ അംശം കൂടും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ബ്ലോക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഈ ഒരു കൊഴുപ്പ് കാരണം തന്നെ ഈ ശ്വാസം തടസ്സം വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കൂർക്കം വലിയും കൂടും. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഹലോ ഹലോ, ചോദിച്ചോളൂ ഡോക്ടറോട്. പറയൂ. നമസ്കാരം. ഡോക്ടറെ, ഞാനേ ഉറക്കത്തിൽ നല്ല കൂർക്കം വലിയ. ഇത് കാരണം ഞാൻ സൗദി അറേബ്യയിൽ റിയാദിൽ നിന്ന് വിളിക്കണം. എന്റെ നാട് ആലുവ കുറ്റിപ്പുഴയാണ്. കുറ്റിപ്പുഴയിലുള്ള ആളാണ്. കൂർക്കം വലി ഒരു പ്രശ്നമാണെന്നാണ് പറയുന്നത്. പറയൂ. ഞാൻ കുറെ ഇപ്പൊ 20 വർഷമായി സൗദി അറേബ്യയിലായിട്ട്. 20 വർഷമായി സൗദി അറേബ്യയിലായിട്ട്. ചുരുങ്ങിയതൊരു ഇപ്പൊ ഒരു 10 വർഷമായിട്ട് നിരന്തരം നല്ല കൂർക്കം വലിക്കണം. നല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ മനസ്സിലാവും വലിക്കുന്നത് തന്നെ. അതെ. അതുകൊണ്ട് മറ്റേ കൂട്ടുകാരുടെ ഇടയിൽ നിന്ന് റൂം വരെ ഞാൻ മാറി ഒറ്റക്ക് തന്നെയാണ് ഞാനിപ്പോ റൂം എടുത്തിരിക്കുന്നത്. അതെ, ഇത് വളരെ പ്രോബ്ലം ആവുന്നുണ്ട് പലർക്കും. ഇത് കാരണം എന്താ വെച്ചാൽ കൂടെ കിടക്കാൻ ആൾക്കാർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാവും ഈ ശബ്ദം കാരണം. ഇതുവരെ ആരും ഡോക്ടറെ ഒന്നും സമീപിച്ചിട്ടില്ലേ? ഡോക്ടർ ഇതുവരെ ഈ വിഷയത്തിൽ കണ്ടിട്ടില്ല. ഇതൊരു നിസ്സാര വിഷയമല്ല. തീർച്ചയായിട്ടും ഡോക്ടറെ സമീപിക്കണം. ENT ഡോക്ടേഴ്സിനെ കാണണം. ഇത് തന്നെയാണ് പറ്റുന്നത്. ഇവർ ഇത് അറിയുന്നില്ല. കൂർക്കം വലിക്ക് ഡോക്ടറെ കാണണം എന്നുള്ളൊരു അവസ്ഥ. ഡോക്ടർ, ഈ കൂർക്കം വലി ശരിക്കും മറ്റ് ഏതെങ്കിലും അസുഖങ്ങളുടെ കാരണമാകുന്നുണ്ടോ, ലക്ഷണമാകുന്നുണ്ടോ? ഈ കൂർക്കം വലിയൊരു ഒരു എന്താ വെച്ചാൽ സ്റ്റഡീസ് കാണിച്ചു തന്ന് സ്മിത പറഞ്ഞ മാതിരി ഈ കൂർക്കം വലിക്കുന്ന ആൾക്കാർ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു 60% ആൾക്കാർക്കും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാവുന്ന ചാൻസ് ഉണ്ട്. അതേമാതിരി ഈ ഒരു 40% ആൾക്കാർക്കും പക്ഷാഘാതം ഉണ്ടാവാവുന്നതാണ്. ഡയബറ്റീസ് ഉണ്ടാകാവുന്നതാണ്. എല്ലാത്തിനും ഈ ഒരു കൂർക്കം വലിക്ക് ചാൻസസ് ഉണ്ടാവാന്നുള്ളത് പലർക്കും മനസ്സിലാവുന്നില്ല. കാരണം അതൊരു ഒരു പരിഹാസം മാത്രമായിട്ടാണ് ഇപ്പോഴും ആൾക്കാർ വളരെ തമാശയായിട്ട് ആൾക്കാർ ഇപ്പോൾ ക്രമേണയാണ് ആൾക്കാർക്ക് ഇത് വെറും ശബ്ദം മാത്രമല്ല, ഇതുകൊണ്ട് വേറെയും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്ന് ക്രമേണ ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഡോക്ടർ, ആദ്യത്തെ പടി എന്ന നിലയ്ക്ക് ഏതെല്ലാം ചികിത്സകളാണ് നൽകുന്നത് കൂർക്കം വലി ഉള്ളവർക്ക്? ഞങ്ങളിപ്പോൾ ആകെ ഈ കൂർക്കം വലിയുള്ള ആൾക്കാർക്ക് ആദ്യം പറയും ശരിക്കും കുറച്ചൊരു വെയിറ്റ് കുറയ്ക്കണം എന്ന്. അത് തീർച്ചയായിട്ടും പലർക്കും പറ്റുന്നതല്ല. കാരണം ഒരു 100 കിലോ ഉള്ള ആൾക്കാരായിരിക്കും, അതൊരു 10% വെയിറ്റ് കുറയണം. അപ്പോൾ ഈ കൂർക്കം വലിയുള്ള ആൾക്കാർക്ക് അത്ര എളുപ്പത്തിൽ വെയിറ്റ് കുറയാൻ പറ്റുന്നതല്ല. പിന്നെ ചെയ്യാവുന്നത് ആകെ ഈ ശ്വാസനാളത്തിലുള്ള തടസ്സം മാറ്റണം. അപ്പോൾ ഈ ശ്വാസനാളത്തിലുള്ള തടസ്സം മാറ്റണമെങ്കിൽ ഒന്നെങ്കിൽ സർജറി, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ CPAP എന്ന് വെച്ചാൽ ഒരു മാസ്ക് വെച്ചിട്ട് അതിലൂടെ നമ്മൾ ശ്വാസം ഇങ്ങനെ മൂക്ക് കൂടെയും താഴേക്ക് വായ കൂടെയും പോകാൻ വേണ്ടിയിട്ട്, അങ്ങനെയായിട്ട് ആ തടസ്സം മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗം. ഈ 2 മാത്രമാണ് ചികിത്സിക്കുന്നത്. ഒരു കോളിന് ശേഷം ചികിത്സകളെ കുറിച്ച് കൂടുതൽ പറയാം ഡോക്ടർ.